ഹലോ, വെൽക്കം ബാക്ക് ടു ചാനൽ കെ എം മോംസ് വേൾഡ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. കൂന്തൽ കണവ എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ അത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നോക്കാം നമുക്ക്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അതിന് മുന്നേ ഞാനിതാ ഈ കൂന്തലിൻ്റെ തോലൊക്കെ കളഞ്ഞു വെച്ചു കേട്ടോ. പിന്നെയാണ് ഞാൻ ഓർത്തത് അതിനെ വീഡിയോ എടുത്തില്ല, അത് നേരാക്കണതുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു നാരുണ്ടാവും കേട്ടോ, അതെടുക്കുക. അത് അതിൻ്റെ തലയാണ്, ഇതും വലിച്ചെടുക്കുക കേട്ടോ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ കുടലും വയറൊക്കെ അങ്ങോട്ട് പോകുന്നോളും. എന്നിട്ട് നമ്മൾ തലയുടെ ഭാഗം കണ്ണിൻ്റെ മേലെയിട്ട് കട്ട് ചെയ്ത് കളയുക കേട്ടോ. അത് വേണ്ട, താഴെയുള്ള ഭാഗം കണ്ണും അതിൻ്റെ ഉള്ള ഭാഗങ്ങളും വേണ്ട. പിന്നെ അതിൻ്റെ നടുവിൽ ഇതാ ഇങ്ങനെ ഒരു മണി ഉണ്ടാവും കേട്ടോ, അത് എടുത്തിട്ട് നമുക്ക് കളയണം കേട്ടോ. പിന്നെ ആ ഭാഗം മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. ഇതാ ഈ ഭാഗം മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ അതിങ്ങനെ ആ നാര് പോലുള്ള സാധനം കളയണം കേട്ടോ അതിൽ നിന്ന്. എന്നിട്ട് അതിനെ നന്നായി കഴുകി ഇതങ്ങനെ വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകണേ. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇവിടെ വേഗം വേവാൻ വേണ്ടിയിട്ട് ഇവിടെ കുക്കറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് പുറത്ത് പാത്രത്തിൽ വെച്ചാലും മതി. എന്നിട്ട് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചുവന്നുള്ളി, ചെറിയ ഉള്ളി നേരാക്കിയിട്ട് കൊത്തി നുറുക്കിയിട്ട് അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് അത് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒരു 1/2 ഗ്ലാസ്, ഒരു 1/4 ഗ്ലാസ് ഇത് വേവുള്ള വെള്ളം കേട്ടോ, അത്ര വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ 1 2 വിസിലടിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് 2 വിസിലടിച്ചിട്ട് എടുക്കാം. അതവിടെ ആയി വരുമ്പോഴേക്കും ഇതാ 2 സവാള എടുത്തിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ അതേപോലെ പച്ചമുളകും തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഈ ചട്ടിയിലാണ് ഉണ്ടാക്കണം കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക് അതിലേക്ക്. അപ്പോഴേക്കും നമ്മുടെ കൂന്തൽ ഇതാ 2 വിസിലടിച്ചിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്താൽ സവാള ഇട്ട് കൊടുക്കാം നമുക്ക്. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, എരിവില്ലാത്ത മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. കൊത്തി അരിഞ്ഞ് വെച്ചാൽ തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ട് ഇതിൽ മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് വാടിക്കുഴഞ്ഞ് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കുള്ള നമ്മുടെ കണവ കൂന്തൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിൽ നിന്ന് ഇട്ട് കൊടുത്തു. ഇതാ ഇനി ഈ വെള്ളമൊക്കെ വെറ്റി ഇതിൽ യോജിച്ച് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഇരിക്കാം. കണ്ടില്ലേ, ഇതാ ഏകദേശം ഇങ്ങനെ വെറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റും കൂടി ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡിയാവും കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് വെള്ളമൊക്കെ വെറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കണവ റോസ്റ്റ് ഏകദേശം റെഡിയായി വന്നു. അപ്പോൾ നമ്മളൊരു 1/4 ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിനുള്ള കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി തീ ഓഫാക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. താങ്ക് യു.